അപ്പം എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് പലസ്ഥലം. നമ്മളെ ചുറ്റുപാട് നോക്കുമ്പോൾ ഓരോ സ്ഥലങ്ങൾ കാണും. നിങ്ങളും നോക്കുമ്പോൾ അങ്ങനെ സ്ഥലമാണ്. എൻ്റെ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ KK ചത്തല്ലൂരാണ്. ഇവിടെ ഞങ്ങൾ കാട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ കുറേ കാടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ റോട്ടിൽ തന്നെയാണ് ഉള്ളത്. നല്ല കാട്ടിലും ആകാശത്തിലും ഒന്നുമല്ല താമസിക്കുന്നത്. അങ്ങ് മേലിലൊന്നും അല്ല താമസിക്കുന്നത്. കാമഡിയൊക്കെ നടത്തുന്നത് എനിക്കിഷ്ടമല്ല. അപ്പല്ലേ ഞങ്ങൾക്കില്ലേ ചുറ്റുപാടുള്ളത് കാണണ്ടേ. ഇവിടെ നിന്ന് നോക്കിയാൽ മല കാണും, ഇവിടെയും കാണും, കടക്ക് കാണും. അതുകൊണ്ട് അതാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് നേരെയും വീഡിയോയിലോട്ട് കിടക്കാം. ഈ സ്ഥലങ്ങളൊക്കെ വേണ്ട നിങ്ങൾ. ഈ സ്ഥലങ്ങളാണ് ഞങ്ങളുടെ പരിസരം, ഓരോ വീട്ടുകൾ സ്ഥലങ്ങൾ. പക്ഷെ ഇവിടെ നിന്ന് നോക്കിയാൽ മലകൾ കാണാൻ പറ്റും. അവിടെ ഞങ്ങൾ വീടാണിത്. ഇതൊക്കെ ഞങ്ങൾ വീടാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ഇവിടെ സ്ഥലം. ഇതാണ് മല. പക്ഷേ ഇവിടെ തലയും ഇതൊക്കെ വെച്ചുകൊണ്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാര്യം. പിന്നെ ആ മരം ഉണ്ടോ, അതെല്ലാം ആ മല കണ്ടോ, അവിടെയാണ് മല ഉണ്ട്. ആ തേങ്ങ വെച്ച സ്ഥലം ഉണ്ടോ, അതൊക്കെ മല ഉണ്ട്. പിന്നെ ഈ ഭാഗത്തും മല കാണാത്തുണ്ട്. ഭാഗത്തൊക്കെ മല ഉണ്ടാവും. പറ്റി ഇവിടെ ചുറ്റുപാടും കാണുമെങ്കിൽ ആകാശത്ത് നോക്കണം. ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ, സ്ഥലങ്ങൾ കാണണമെന്നാണ് ഞങ്ങൾ ഇഷ്ടം. ഇതൊക്കെ ഞങ്ങൾ വീടുകൾ പരിസരങ്ങൾ. ഇതൊക്കെ ഞങ്ങൾ കൂട്ടുകാരൻ്റെ സ്ഥലങ്ങളാണ്. വേറെ സ്ഥലങ്ങളിലുള്ളത് നിങ്ങൾ കാണണ്ടേ. അത് കാണിച്ചു തരാം. ഇവിടെ മുഴുവൻ വാഴയും ഇതൊക്കെയാ നല്ലേ. ഇവിടെ എന്താ വേണ്ടോ അപ്പം നിങ്ങൾക്ക് ആകാശം കാണാൻ പറ്റും, എന്നെയും കാണാൻ പറ്റും. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഡാലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി കളഞ്ഞു. അത് വെട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഡാലിയായിരുന്നു. പിന്നെ ഓരോ പൂവുകളുണ്ട് ഇവിടെ. നമ്മൾ മരുഭൂമിയിലൊക്കെ കാണുമല്ലോ ഓരോ ചെടികൾ. ആ മുള്ളുചെടി ഉണ്ട് ഇവിടെ. ഇതുണ്ടോ, ആ മുള്ളുചെടിയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ മുള്ളുചെടി കേട്ടോ, ഇത് മുള്ളുചെടിയാണോന്ന് എനിക്കറിയില്ല. അത് മുള്ളുണ്ട് തോന്നി. പക്ഷെ അത് ചിലപ്പോൾ കാണാതെ കാണണം പറ്റും. അപ്പം വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തണം. പക്ഷേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും എൻ്റെ വീഡിയോ ഞാൻ ഇങ്ങനെ അയക്കും. ഇനി അടുത്ത വീഡിയോ വരുന്നതിന് മുമ്പ് ഗുഡ് ബൈ.